കോവിഡിന്റെ പ്രതിവാര കേസുകളിൽ കുറവുണ്ടായിരിക്കുന്നു. രാജ്യത്ത് കഴിഞ്ഞ ഒരാഴ്ച 19% കുറവാണ് ഉണ്ടായിരിക്കുന്നത്. പ്രതിദിന കേസുകൾ ഇന്നലെ 210,000 കുറഞ്ഞിട്ടുമുണ്ട്. അതേസമയം മരണം 40% കൂടുകയും ചെയ്തു. പ്രശാന്ത് തുടരുന്നുണ്ട് ദില്ലിയിൽ നിന്ന്. പ്രശാന്ത്, മരണക്കണക്കാണ് നമ്മളെയൊക്കെ അസ്വസ്ഥതപ്പെടുത്തുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ ഉദാഹരണത്തിന് പറഞ്ഞാൽ കേരളത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത്, ഇന്നലെ കണക്ക് നോക്കുമ്പോൾ ജനുവരി മാസത്തെ രാജ്യത്തെ മരണനിരക്കിൽ കേരളം 1-ാം സ്ഥാനത്താണ്. അതുകൊണ്ട് ഇപ്പോൾ പ്രതിദിന കേസുകളും മരിച്ച കേസുകളും 24 മണിക്കൂറിനിടെ ഉണ്ടായതും മുൻ നീക്കിയിരിപ്പും ഒക്കെ ഈ സർക്കാരിൻ്റെ വാർത്താക്കുറിപ്പിൽ അറിയിക്കുന്ന രീതി തന്നെ സത്യം പറഞ്ഞാൽ സർക്കാർ തിരുത്തി. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒമിക്രോൺ അത്ര അപകടകാരിയല്ല എന്ന് പറയുമ്പോൾ പോലും 3-ാം തരംഗം മെല്ലെ വിട്ടൊഴിയുന്നു എന്നുള്ള പ്രതീക്ഷയുള്ള സമയത്ത് പോലും മരണം ഉയരുന്നത് എന്നുള്ളത് ആശങ്കാജനകമാണ്. രാജ്യത്തെ കണക്കും മരണസംഖ്യ ഉയർന്നു തന്നെയാണോ ഈ കേസുകളുടെ എണ്ണം കുറയുമ്പോഴും? സുരേഷ്, അങ്ങനെ തന്നെയാണ് ഇപ്പോൾ കാണുന്നത്. കേസുകളുടെ എണ്ണം കുറയുന്നത് ഒരു ആശ്വാസമാണ് എന്ന് വിലയിരുത്താം. കാരണം 3-ാം തരംഗത്തിൽ ഇതാദ്യമായിട്ടാണ് പ്രതിവാര കേസുകളുടെ എണ്ണം കുറയുന്നത്. കഴിഞ്ഞ ആഴ്ചയും ഈ എണ്ണത്തിൽ നേരിയ വ്യത്യാസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ പ്രതിവാര കേസുകൾ ഉയർന്നു തന്നെ നിൽക്കുകയായിരുന്നു. പക്ഷേ ഈ ആഴ്ച ഇപ്പോൾ പരിശോധിക്കുമ്പോൾ പ്രതിവാര കേസുകൾ കുറഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച 21,70,000 കേസുകളാണ് ആദ്യ രാജ്യത്ത് റിപ്പോർട്ട് ചെയ്തത്. ഇപ്പോൾ ആകെ രാജ്യത്ത് ഉള്ളത് 17,50,000 കേസുകളാണ്. അതായത് ഒരാഴ്ച രാജ്യത്ത് റിപ്പോർട്ട് ചെയ്തത് 17,50,000 കേസുകളാണ്. അതിന് മുമ്പത്തെ ആഴ്ച 21,70,000 ആയിരുന്നു. അങ്ങനെ ഒരു 19% വ്യത്യാസമാണ് ആകെ കേസുകളുടെ എണ്ണത്തിൽ ഒരാഴ്ച ഉണ്ടായത് എന്ന് പറയാം. പക്ഷെ മരണസംഖ്യയുടെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ അതേസമയം ഇത് ഉയർന്നിരിക്കുകയാണ്. ഏതാണ്ട് 41% ഉയർന്നിരിക്കുന്നത്. 2,600 അതിന് മുമ്പുള്ള ആഴ്ചയിലെ മരണനിരക്ക്. അതിപ്പോൾ ഏതാണ്ട് 3,800 ഉയർന്നിരിക്കുന്നു എന്നാണ് കണക്കുകൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും സുരേഷ് ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെ ഒമിക്രോൺ വരുമ്പോൾ അത്ര തീവ്രമായിട്ടല്ല വരുന്നത് എന്ന് പല വിദഗ്ധരും നേരത്തെ വ്യക്തമാക്കിയിരുന്നു. പക്ഷേ നിരവധി പേർ ആശുപത്രികളിലേക്ക് എത്തിയിരുന്നു. അതും ഗുരുതരാവസ്ഥയിൽ ആശുപത്രികളിലേക്ക് പലരും എത്തിയിരുന്നു എന്നതിൻ്റെ സൂചന കൂടിയാണ് ഈ മരണനിരക്ക് ഉയരുന്നതിൻ്റെ കണക്കുകൾ. എന്തായാലും മരണനിരക്ക് ഉയരുന്നത് പിടിച്ചു നിർത്തുക എന്നത് തന്നെയാണ് കേന്ദ്ര സർക്കാരിന് മുമ്പിലുള്ള പ്രധാനപ്പെട്ട വെല്ലുവിളി. അതുകൊണ്ട് ജാഗ്രത തുടരണം എന്നുള്ള നിർദ്ദേശം എല്ലാ സംസ്ഥാനങ്ങൾക്കും കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർ നൽകിയിട്ടുണ്ട്. ഇപ്പോൾ പോസിറ്റിവിറ്റി നിരക്ക് നോക്കുമ്പോൾ ഈ ആഴ്ചത്തെ പോസിറ്റിവിറ്റി നിരക്കും കുറഞ്ഞിട്ടുണ്ട്. നേരത്തെ 17.68% പോസിറ്റിവിറ്റി നിരക്ക്. അതിപ്പോൾ ഏതാണ്ട് 15.68% എത്തി നിൽക്കുകയാണ്. അതുകൊണ്ട് പോസിറ്റിവിറ്റി നിരക്ക് കുറയുന്നുണ്ട്. പരിശോധനകളുടെ എണ്ണവും ഹലോ രാജ്യത്ത് കുറയുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഈ ഒരാഴ്ച നോക്കുമ്പോൾ ഏതാണ്ട് 100,000 പരിശോധനകൾ വീതം ഓരോ ദിവസവും കുറഞ്ഞ ഒരു സാഹചര്യമുണ്ട്. പലരും ചെറിയ രീതിയിൽ ഇത് ചെറിയ ലക്ഷണങ്ങളോടെ വന്നു പോകുന്നത് കൊണ്ട് തന്നെ പരിശോധനകൾക്ക് പോകുന്നില്ല എന്നാണ് വിദഗ്ധർ ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത്. അതുകൊണ്ട് പ്രതിവാര കേസുകൾ കുറയുന്നുണ്ട്. പക്ഷെ പ്രതിവാര മരണനിരക്ക് ഉയർന്നു നിൽക്കുന്നു. ഇന്നത്തെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ വീണ്ടും അത് 210,000 നിൽക്കുന്നുണ്ട്. കഴിഞ്ഞ ഒരാഴ്ചയായത് ഏതാണ്ട് 300,000 താഴേക്ക് വന്നിരുന്നു. ഇന്നലെ അത് 234,000 ആയിരുന്നു. അതിൽ നിന്ന് അതിപ്പോൾ 210,000 പ്രതിദിന കേസുകൾ കുറഞ്ഞിട്ടുണ്ട്. ഈ പ്രതിദിന കേസുകൾ കുറഞ്ഞു നിൽക്കുമ്പോഴും മരണസംഖ്യ 550 മുകളിലാണ്. 550 മുകളിൽ അല്ലെങ്കിൽ 500 മുകളിലൊക്കെ ആയി കഴിഞ്ഞ ഒരാഴ്ചയായി മരണസംഖ്യ നിൽക്കുന്നതാണ്. അതുകൊണ്ടാണ് ഈ 41% വ്യത്യാസം വന്നിരിക്കുന്നത്. ഏതായാലും ഡോക്ടർമാരുടെ ഭാഗത്തു നിന്നും അതുപോലെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഈ ഒരു കണക്കുകളിൽ ചെറിയ വ്യത്യാസം വരുന്നുണ്ടെങ്കിലും ജാഗ്രത തുടരണം എന്നുള്ളൊരു നിർദ്ദേശം തന്നെയാണ് നൽകിയിരിക്കുന്നത്. പ്രത്യേകിച്ച് സൂചിപ്പിച്ചാണ് രാജ്യത്തെ സ്ഥിതി. അതുകൊണ്ട് ഒമിക്രോൺ ഒരു വാക്സിൻ ഒന്നുമല്ല, ഇതോടെ അവസാനിച്ചു എന്ന് കരുതരുത്.